പൂഞ്ഞാറിൽ ഇത്തവണ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. മണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഉയർത്തിയാണ് LDF സ്ഥാനാർത്ഥി സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പ്രചാരണം നടത്തുന്നത്. കോട്ടയം ജില്ലയിൽ പ്രത്യേകതകൾ ഒരുപാടുള്ള മണ്ഡലമാണ് പൂഞ്ഞാർ. മണ്ഡലത്തിന്റെ സ്വഭാവം കൊണ്ട് കേരളത്തിലാകെ പലതവണ പൂഞ്ഞാർ ചർച്ചയായിട്ടുണ്ട്. ഇത്തവണ പൂഞ്ഞാറിൽ തുടർച്ചയുണ്ടാകുമെന്നാണ് LDF സ്ഥാനാർത്ഥി സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ പറയുന്നത്. വിജയം സുനിശ്ചിതമാണ്. തികഞ്ഞ വിജയപ്രതീക്ഷയോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഈ നിയോജകമണ്ഡലത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അത് വോട്ടായിട്ട് മാറും. അതിലുപരി ഈ തെരഞ്ഞെടുപ്പിൽ വർഗീയതയെയും അഴിമതിയെയും പ്രതിനിധീകരിക്കുന്ന സ്ഥാനാർത്ഥികളാണ് എനിക്കെതിരെ വന്നിട്ടുള്ളത്. ഒരാൾ വർഗീയതയുടെ മൊത്തക്കച്ചവടക്കാരനും മറ്റൊരാൾ അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട ആളുമാണ്. അപ്പോൾ സ്വാഭാവികമായും അങ്ങനെ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് ഒട്ടും ഭൂഷണമല്ലാത്ത അത്തരം പ്രവണതകൾ പൂഞ്ഞാറിലെ ജനങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല എന്ന് മുൻകാലങ്ങളിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടൊക്കെ ജനങ്ങളുടെ വലിയ പിന്തുണയും പ്രതികരണമാണ് ഉണ്ടാകുന്നത്. അഴിമതിക്കും വർഗീയതയ്ക്കുമെതിരായാണ് തന്റെ മത്സരമെന്നും LDF സ്ഥാനാർത്ഥി പറയുന്നു. സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ പ്രചാരണ പരിപാടിയിൽ മികച്ച പങ്കാളിത്തവുമുണ്ട്. പൂഞ്ഞാർ നിയോജകമണ്ഡലം ഇന്നേവരെ കാണാത്ത വമ്പിച്ച തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ വിജയിക്കും. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ജയിക്കും. ആര് ജയിക്കുമെന്നൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല. ഇവിടെ LDF ജയിക്കും. ഇത്തവണ പൂഞ്ഞാറിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ജയിക്കുകയുള്ളൂ. കഴിഞ്ഞ തവണതുപോലെ തന്നെ ഉള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. PC ജോർജുമായിട്ടുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഈ പ്രാവശ്യം 100% സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ ഇവിടെ നിന്ന് വിജയിക്കും. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ഭൂരിപക്ഷം കൂടും. ഈരാറ്റുപേട്ടയിലാണെങ്കിലും വളരെ ഒരു ജനപിന്തുണയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഭൂരിപക്ഷം ജയിക്കും സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ. അല്ലാണ്ട് വേറെ ആരും ഇവിടെ ഇല്ല, വേറൊരു ഓപ്ഷൻ ഇല്ല. പൂഞ്ഞാറിൽ ഇത്തവണ മികച്ച ഭൂരിപക്ഷം ഉണ്ടാകുമെന്നാണ് LDFന്റെ വിലയിരുത്തൽ. സംസ്ഥാന നേതാക്കളെ ഉൾപ്പെടെ മണ്ഡലത്തിലെത്തിച്ചാണ് LDFന്റെ പ്രചാരണം. ന്യൂസ് മലയാളം, കോട്ടയം.